നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും മലയാളം ടെക്കീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീഡിയോയിൽ നമ്മൾ പുതിയൊരു ക്യാരക്ടറായിട്ടാണ് നമ്മൾ ഗെയിം കളിക്കാനായിട്ട് പോകുന്നത്. ഗെറ്റ് ടു ദ സ്റ്റാർട്ട് പോയിന്റ്. ഓക്കെ, അപ്പോൾ നമ്മളിന്നൊരു റേസിംഗ് അല്ല, ഒരു ബോട്ട് അടിച്ച് മാറ്റാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ സെറ്റാണ്. ടൊയോട്ട ലാൻഡ് ക്രൂയിസർ ഇത് ഇവിടെ സെറ്റായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. തൊട്ടപ്പുറം തന്നെ മൈക്കിൾ മച്ചാനുണ്ട്. മൈക്കിൾ മച്ചാനല്ല, ട്രെവർ മച്ചാനുണ്ട്. മച്ചാനെ ഞാനേ വണ്ടി ഒന്ന് എടുക്കുകയാണേ, കുഴപ്പമൊന്നുമില്ലോ, സെറ്റാക്കിയേക്കാം. ഓക്കെ ഓക്കെ സെറ്റ്. അപ്പോൾ നമ്മളിത് ലാൻഡ് ക്രൂസർ എടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ഇനി പോകണം, വണ്ടി എടുത്തിട്ട് പോട്ടെ. നേരെ നീ ഗെറ്റ് ടു ദ സ്റ്റാർട്ട് പോയിന്റ്. നല്ല ദൂരമുണ്ട്, 6.3 സംതിങ് മൈൽസ് നമുക്ക് ദൂരം പോകാനുണ്ട്. അപ്പോൾ അയ്യോ സോറി ചേച്ചി, അറിയാതെ വണ്ടിയൊന്ന് ഇടിച്ചു പോയി. നേരെ പോട്ടെ. നേരെ പോണം. ഗെറ്റ് ടു ദ സ്റ്റാർട്ട് പോയിന്റ് എന്ന് പറഞ്ഞാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല ദൂരമുണ്ട്, 5 പോയിൻ്റ് ആയിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഇവിടെ സെറ്റാണ്. ഇന്ന് നമ്മൾ ഗ്രാഫിക്സ് കുറേ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ഇതാണ് ഇട്ടിരിക്കുന്നത്. കുറേ എല്ലാ ദിവസവും നമ്മൾ സാധാ കാണുന്ന വീഡിയോയിലും ചെറിയൊരു മാറ്റം, നല്ല രീതിയിൽ നമ്മൾ ഗ്രാഫിക്സ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടിട്ടുണ്ട്. സ്റ്റാർട്ട് പോയിന്റിലേക്ക് പോട്ടെ. അയ്യോ എൻ്റെ മോനെ, എൻ്റെ ഫ്രണ്ടിലേക്ക് തലയിടിച്ചു. ആ കാറുകാരൻ്റെ ബാക്കിൽ ചെന്നിടിച്ചു, മുട്ടി ചെന്നിടിച്ചു എൻ്റെ മോനെ. ഇവിടുന്ന് ഇനിയിപ്പോൾ നേരെ പോകാനായിട്ട് പോട്ടെ. വണ്ടി സെറ്റാട്ടോ, ഒരു കുഴപ്പമില്ല വണ്ടിക്ക്. നമ്മൾ കഴിഞ്ഞ ദിവസം ആ ഒരു വീഡിയോ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കുക. അയ്യോ വഴി തെറ്റിയോ, ചെറുതായിട്ടൊന്ന് വഴിയേറ്റി. നേരെ തിരിച്ച് അവിടേക്ക് തന്നെ പോട്ടെ. ലാൻഡ് ക്രൂസർ വണ്ടി അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോയ്ക്ക് താഴെ കുറേ കമൻറ്റ് കണ്ടിരുന്നു. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആ വീഡിയോയ്ക്ക് എന്താണ് അടിപൊളി വീഡിയോസ്, അടിപൊളി വണ്ടികളിൽ ഏതെങ്കിലുമൊക്കെ നമുക്ക് ഗെയിമിൽ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട്. ഇന്ത്യൻ വണ്ടികൾ, അപ്പോൾ ഒരുപാട് പേര് പല വണ്ടികളും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ വരുന്നതായിരിക്കും. അതുപോലെ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം ഏതൊക്കെ സ്പെഷ്യൽ വണ്ടികളാണ് നമുക്ക് GTA 5 കൊണ്ടുവരേണ്ടത് എന്നുള്ളത്. അപ്പോൾ പറ്റുന്ന രീതിയിലുള്ള വണ്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും കൊണ്ടുവന്നിരിക്കും. അപ്പോൾ ലാൻഡ് ക്രൂസർ ഒന്നും പറയാനില്ല, നല്ല അടിപൊളി വണ്ടി തന്നെയാണ്, രസമാണ് ഓടിക്കാൻ. ഓവർ സ്പീഡ് ഒന്നും എടുക്കാൻ പറ്റില്ലെങ്കിലും അത്യാവശ്യം നമുക്ക് കൊണ്ടുപോയി നടക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ ഡ്രൈവിംഗ് സ്കില്ല് അത്ര മോശമാണ്, നല്ല മോശമാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ അത്യാവശ്യം കുറച്ചൊക്കെ ഇമ്പ്രൂവ് ആയിട്ട് വന്നിട്ടുണ്ട്. ആദ്യം എന്ന് പറഞ്ഞാൽ ചുമ്മാ എടുക്കുമ്പോൾ തന്നെ ഏതെങ്കിലും വണ്ടിയുമൊക്കെ ചെന്ന് ഇടിച്ച് തവിട് പൊടിയാക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു കേസ് ഇല്ല, അത്യാവശ്യം കൺട്രോൾ കിട്ടുന്നുണ്ട്. പിന്നെ അത്ര എവിടെയെങ്കിലും ചെന്ന് ഇടിക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ഫുൾ സ്പീഡിൽ പോകുമ്പോൾ മാത്രമാണ് ഇടിക്കുള്ളൂ. അല്ലാത്തപ്പോഴൊക്കെ നമുക്ക് അത്യാവശ്യം വെട്ടിച്ച് പോകാനൊക്കെ പറ്റും. പിന്നെ പോലീസ് ചേസിങ്ങിൽ നമ്മൾ പോലീസിനെ വണ്ടി ഓടിച്ച് വെട്ടിച്ച് ആ ഒരു വാണ്ട ലെവൽ കളയുന്ന സെറ്റപ്പ് വരെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നൈസാണ്. അപ്പോൾ പോട്ടെ. ഗെറ്റ് ടു ദ സ്റ്റാർട്ട് പോയിൻ്റ്. സ്റ്റാർട്ട് പോയിൻ്റ് എത്താത്തെന്താ, വണ്ടി ഓടിച്ച് അങ്ങോട്ട് എത്തണില്ലല്ലോ ഷജിയേ. ഞാൻ പറഞ്ഞില്ലേ ആ ഡിവൈഡറിൽ ഇടിച്ചാണ് എൻ്റെ മോനെ പ്രശ്നം. അപ്പോൾ നമ്മുടെ ഗെയിമിംഗ് വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ടൈഗർ ഇ സ്പോർട്സ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഞാനുണ്ട്, കിങ്സ്മാനുണ്ട്, സ്പാരോ ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഗെയിം സ്ട്രീം ചെയ്യുന്നുണ്ട് ആ ഒരു യൂട്യൂബ് ചാനലിൽ. ഇപ്പോൾ ഫാൾ ഗൈസും PUBG ആയിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. PUBG ഇപ്പോൾ ബാൻ ചെയ്തു എന്ന് അറിഞ്ഞ പിന്നെ നമ്മൾ സ്ട്രീം ചെയ്തിട്ടില്ല. അപ്പോൾ PUBG കളിക്കുന്ന കൂട്ടുകാരുണ്ട്, ഇപ്പോൾ എല്ലാവരും കളിക്കുന്നവരൊക്കെ തന്നെയാണ് ബാൻ ചെയ്താലും. ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ പുതിയ 2.0 സംഭവം മാപ്പൊക്കെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. നല്ല രീതിയിൽ അവർ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ PUBG മൊബൈൽ തിരിച്ച് വരട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു. കാരണം സംഭവം വേറെ ലെവലാക്കിയിട്ടുണ്ട് അവർ അപ്ഡേറ്റിലൂടെ തന്നെ. അപ്പോൾ അതൊക്കെ കളിക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുക. മാക്സിമം ഇന്ത്യയിൽ അൺബാൻ ആയതിനു ശേഷം മാത്രം കളിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അറിയില്ല, നമുക്ക് നോക്കാം. ഓക്കെ, ഇല്ലീഗലാണെന്നൊക്കെ പറയുന്നുണ്ട് നമ്മളിപ്പോൾ ബാൻ ആയ സാധനം ഇരുന്ന് കളിക്കുകയാണെങ്കിൽ. പക്ഷേ അതുകൊണ്ടൊക്കെയാണ് പറഞ്ഞത്, ഒഫീഷ്യലി അവർ ബാൻ മാറ്റാതെ നമ്മൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലോ അല്ലെങ്കിൽ ഒരു
അങ്ങനെ കളിക്കുന്ന ഗെയിം കളിക്കുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തായാലും വൈകാതെ തന്നെ തിരിച്ചു വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. നല്ല രീതിയിൽ പ്രതീക്ഷകളുണ്ട്. കാരണം ചൈനയായിട്ടുള്ള ആ ഒരു ടെൻസൻ്റ് ആയിട്ടുള്ള കോർപ്പറേഷൻ അവർ വിടും എന്നൊക്കെ പറയുന്നുണ്ട്. വിട്ടാൽ അവർക്ക് നല്ലത്. കാരണം ഇത്രയും യൂസേഴ്സ് ഇന്ത്യയിൽ നിന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് അത്ര നല്ല യൂസേഴ്സിനെ കളയുക എന്ന് പറയുന്നത് അവർക്ക് വൻ നഷ്ടം തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും അവർ ആ ഒരു മണ്ടത്തരത്തിന് നിൽക്കില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ആ ഒരു മണ്ടത്തരത്തിന് നിൽക്കാതെ അവർ എന്താണ് ചൈനയായിട്ടുള്ള ആ ഒരു ടെൻസൻ്റ് ആയിട്ടുള്ള കോർപ്പറേഷൻ വിട്ടിട്ട് വേറെ ഏതെങ്കിലും ഗെയിമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സെർവറൊക്കെ ആയിട്ട് അവർ കണക്ഷൻ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതാണ്. കാരണം നല്ലൊരു ഗെയിം നമുക്ക് തിരിച്ച് കിട്ടുകയാണ്. പാരാങ്കിൾ 2.0 അടിപൊളിയായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും തിരിച്ചു വരട്ടെ, നമുക്ക് നമ്മുടെ GTA 5ലേക്ക് വരാം. സ്റ്റാർട്ട് പോയിൻ്റ് എത്താറായിട്ടുണ്ട്, 0.34. ഓക്കെ, അവിടെ പോകണമല്ലോ. അയ്യോ, എൻ്റെ പൊന്നിയേട്ടാ കാറൊക്കെ എടുത്ത് മാറ്റി ഉണ്ടാരും. എന്താണ് ബൈ, ഒന്ന് എത്താറായിട്ടുണ്ട്. എവിടെയാണ്? ഓക്കെ, അപ്പോൾ സ്ഥലം ദേ ഇവിടെ എത്തി. അയ്യോ, ലാൻഡ് ക്രൂസർ ഇവിടെ കിടക്കട്ടെ. ഇനിയിപ്പോൾ അടുത്ത വണ്ടി, അയ്യോ വേറൊരു കാർ എടുക്കണം, പൊട്ടിക്കട്ടെ. ഗെറ്റ് ടു ദ സ്റ്റാർട്ട് പോയിൻ്റ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് പോയിന്റിലേക്ക് പോകണം. വണ്ടി അവിടെ സെറ്റാണ്, വണ്ടി എടുത്തിട്ട് ഇവിടുന്ന് പോകണം. പോട്ടെ, ഇവിടുന്ന് നേരെ കയറി പോകണം. നേരെ പോവാനായിട്ട് സ്ഥലം എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഓക്കെ, അവിടെ കുറേ പോലീസുകാർ നിൽക്കുന്നുണ്ട്. എൻ്റെ മോനെ പണി കിട്ടി. സ്റ്റീൽ ദ ബോട്ട്. നമ്മൾ ബോട്ട് അടിച്ച് മാറ്റാനായിട്ട് വന്നതാണ്. പോലീസുകാരെ പോടാ കൊണ്ട് ഇത് വെടിക്കണമെങ്കിൽ പോട്ടെ. എൻ്റെ മോനെ ഇത് അവിടുന്ന് ഇവിടുത്തൊക്കെ വെടിക്കണു. പോടാ തരാട്ടാ. മുട്ടത്തലയാ പോടാ. പോലീസുകാരന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ സമ്മതിക്കുന്നില്ല. അത് അവരെ തീർത്തു. ഇനിയിപ്പോൾ ഏത് പോലീസുകാരനാണല്ലോ ബാബ, അത് എൻ്റെ മോനെ അവനെയും തീർത്തിട്ടുണ്ട്. ഇനി ആരെങ്കിലും ഉണ്ടോ? ഇല്ലേ, ഒത്തനും കാണുന്നില്ലല്ലോ എൻ്റെ മോനെ വിഷയം. ഓക്കെ, അപ്പോൾ ബോട്ട് എടുത്തിട്ട് പോകണം. സ്റ്റീൽ ദ ബോട്ട്. അയ്യോ, ബോട്ട് എടുക്കാൻ പറ്റുന്നില്ല. കയറി മുത്തോടി. കെറ മോനീസ് കെറ. ഓക്കെ, അപ്പോൾ ബോട്ടിൽ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബോട്ട് കൊണ്ട് നമുക്ക് പോകണം. നേരെ പോട്ടെ. നേരെ പോട്ടെ. നമ്മളിപ്പോൾ ഇവിടെ എത്തണോ അല്ലേ? ഓക്കെ, ഈ വഴി കയറി വന്നാലാണ് സെറ്റ്. അപ്പോൾ എന്തായാലും പോലീസിൻ്റെ ചേസിങ് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. കടലൊക്കെ അടിപൊളിയായിട്ട് നമ്മളെന്താ പറയുക, ആ ഒരു ഗ്രാഫിക്സ് ചേഞ്ച് വരുത്തിയ പിന്നെ നല്ല രസമായിട്ട് കിട്ടുന്നുണ്ട്. മൊത്തത്തിൽ ഗ്രാഫിക്സിന് നല്ല വ്യത്യാസമുണ്ട്. അടിപൊളിയാക്കിയിട്ടുണ്ട് കളറും എല്ലാം. വെഹിക്കിൾ ഹെൽത്ത് എന്ന് പറഞ്ഞ റൈറ്റ് സൈഡിലുണ്ട്. അതുപോലെ ഡെലിവർ ദ ബോട്ട് ടു ജെട്ടി. ഓക്കെ, ബോട്ട് കൊണ്ടുപോയി ജെട്ടിയിലിടണം. ജെട്ടി എവിടെയാണ്? നേരെ പോകണം. എൻ്റെ മോനെ ബോട്ട് നല്ല സ്പീഡും എല്ലാം. കടലൊക്കെ കണ്ടോ, നല്ല ഫ്രഷ് കളറിലാണ് വെള്ളം കിടക്കുന്നത്. എൻ്റെ ഇത് സെറ്റ്. അവിടുന്ന് എനിക്ക് തോന്നുന്നു ആ പാലത്തിൻ്റെ അവിടെ നിന്നാണ് ലെഫ്റ്റ് എടുക്കേണ്ടത് തോന്നുന്നു. അല്ലാതെ നമുക്ക് പോകാൻ വഴിയൊന്നുമില്ല. അപ്പോൾ അതൊന്ന് പോയിട്ട് നമുക്ക് പോകണം. ഡെലിവറുടെ ബോട്ട് ടു ജെട്ടി. അയ്യോ, വണ്ടിക്ക് ഉടുക്കത്തെ സ്പീഡാട്ടോ, നല്ല സ്പീഡുണ്ട്. ഫ്രണ്ട് പൊങ്ങിയൊക്കെ അയ്യോ, വഴി ചെറുതായിട്ടൊന്ന് മാറിയോ എന്നൊരു ഡൗട്ട്.
ഇവിടെയല്ലേ പോകണ്ടേ? ലെഫ്റ്റ് എടുക്കണം. അപ്പോൾ അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്തിട്ട് നമുക്ക് നേരെ കയറിപ്പോട്ടെ. പാലത്തിൻ്റെ മുകളിൽ വണ്ടികളൊക്കെ പോകുന്നില്ല. ട്രെയിൻ പോണ പാലാന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഓഫ് റോഡ് ഇനി കയറാൻ പോവാണ്. ബോട്ട് കൊണ്ട് നമ്മളൊരു ഓഫ് റോഡ് ട്രിപ്പ് ആദ്യമായിട്ടാണിത്. ഇനിയിപ്പോൾ ഓഫ് റോഡ് കയറാൻ വേണ്ടി പോകട്ടോ. ബോട്ട് കൊണ്ട് എൻ്റെ മോനെ വെള്ളച്ചാട്ടത്തിൽ കൂടെയൊക്കെ നമ്മൾ ഓഫ് റോഡ് പിടിക്കാൻ പോവാണ്. എൻ്റെ മോനെ കിടു. അയ്യോ പണിപാളി അയ്യോടാ പണി കിട്ടി. ബോട്ട് അറിയാതെ കരയിൽ കയറി. അയ്യോ ഫ്രണ്ട് ബാക്ക് വനങ്ങളാ. ഒരു കാര്യം ചെയ്യാം, ബോട്ട് കരയിൽ കയറിക്കോട്ടെ, നമ്മളിറക്കും. പിന്നെ അല്ല, നമ്മളോടാ കളി. തള്ളി നോക്കട്ടെ. അയ്യോ തള്ളാൻ പറ്റണില്ല. ഓഫ് റോഡ് എന്ന് പറഞ്ഞ് എത്തിയപ്പോഴേക്ക് എനിക്കറിയാമായിരുന്നു എന്തെങ്കിലുമൊക്കെ നടക്കണം. ഓക്കെ, പിന്നല്ല. അപ്പം എനിക്കൊരു ഐഡിയ കത്തിയിട്ടുണ്ട് നമുക്ക്. ഭാഗ്യം, അവിടെ ഒരു ഹമ്മർ കറക്റ്റായിട്ട് അവിടെ വന്ന് കിടന്നു. ഹമ്മറാണെന്ന് തോന്നുന്നു. എന്തായാലും നല്ലൊരു ഭാഗ്യത്തിനൊരു വണ്ടി ഇവിടെ വന്ന് കിടന്നു. ഞങ്ങൾ ചെറിയൊരു ട്രിക്ക് എടുത്ത് ബോട്ട് ഇടിച്ച് വെള്ളത്തിലേക്ക് ഇടാൻ പോകുന്നു. എന്നിട്ട് നമുക്ക് ആ ബോട്ട് എടുത്തിട്ട് പോലെ. ഇങ്ങനെയുണ്ട് ഐഡിയ ഇടിച്ചിട്ടെ. എൻ്റെ മോനെ പോ. ഇതെന്താ ബോട്ട് പോവാത്ത? പൊട്ടിത്തെറിക്കാതെ ഇരുന്നാൽ മതിയായിരുന്നു. ബോട്ട് എടുത്തിട്ട് പോട്ടെ. ബോട്ട് വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വണ്ടിയുടെ ആവശ്യമില്ല. ബോട്ട് കൊണ്ടുപോയി ജെട്ടിയിലിടണം. മോനെ. അപ്പോൾ ഓഫ് റൈഡ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. വെള്ളത്തിൽ കൂടെ ഓഫ് റോഡ് പിടിക്കുകയാണ്. ചെറിയ അരുവി പോലെ ഉള്ള സ്ഥലമാണത്. എൻ്റെ മോനെ കീറ്. സെറ്റ്. ഇവിടുന്ന് ഇനിയിപ്പോൾ ഇതിൻ്റെ മേളിൽ കയറണമല്ലേ? അയ്യോ പിന്നെ സെറ്റാക്ക്. കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് എന്തോരം പോകണമെന്ന് നോക്കട്ടെ. അവിടെ ആൾക്കാരൊക്കെ അതേ ചൂണ്ടയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ മോനെ അയ്യോ മുട്ടല്ലേ. സെറ്റ്. ആ പാലത്തിൻ്റെ അടിയിൽ കൂടെ പോയി. അയ്യോ പണി പാളി. നേരെ വെള്ളച്ചാട്ട, കുത്തനെയുള്ള വെള്ളച്ചാട്ട. പണി കിട്ടുമോ? നമുക്കൊരു കാര്യം ചെയ്യാം, വേറെ വഴിയൊന്നും പിടിച്ചു നോക്കട്ടെ. സെറ്റ്. ഈ വഴി കയറി നോക്കാം. അയ്യോ പോട്ടെ. കയറിയിട്ടുണ്ട്. സെറ്റ്. അപ്പോൾ നമ്മൾ മേളിലേക്ക് കയറിയിട്ടുണ്ട്. നേരെ ഇടിച്ച് കയറേണ്ടി വരുമെന്ന് വിചാരിച്ചു. അതിൻ്റെ ആവശ്യമൊന്നും വന്നില്ല. നമ്മൾ മേളിലേക്ക് കയറിയിട്ടുണ്ട്. ഡെലിവർ ദ ബോട്ട് ടു ജെട്ടി. ഓക്കെ, അടുത്ത പാലം കാണുന്നുണ്ട്. അപ്പോൾ കടലിൻ്റെ അടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കടലെത്തിയിട്ട് നമ്മുടെ വണ്ടി കൊണ്ടുപോയിട്ട് ജെട്ടിയിലിടണം. ബോട്ട് കൊണ്ടുപോയിടാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ മച്ചാന്മാരും വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയ്ക്ക് ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ലൈക്സ് എന്ന് പറഞ്ഞാൽ 5000 ലൈക്സാണ് നമ്മൾ ഈ ഒരു വീഡിയോയ്ക്ക് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 5000 ലൈക്സ് എത്തിക്കാനായിട്ട് നിങ്ങൾ മാക്സിമം ലൈക്ക് ബട്ടൺ അടിച്ചടിച്ച് പൊട്ടിക്കുക. ഒരാൾ ഒരു പ്രാവശ്യം മാത്രം ലൈക്ക് അടിക്കുക. ഓക്കെ, അപ്പോൾ 5000 ലൈക്സ് എത്തിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, ഡെലിവർ ദ ബോട്ട് ടു ജെട്ടി. തന്നെ ഇല്ലല്ലോ, ജെട്ടി എവിടെയാണ് ഭായി? നേരെ പോയിട്ട് റൈറ്റാണ് കളിക്കുന്നത്. ഞാൻ മാർക്ക് ചെയ്തത് ആദ്യം നമ്മൾ കടന്നില്ലേ, ലെഫ്റ്റ് എടുത്ത് ആ ഒരു സ്ഥലമായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോകുന്നു. ഇവിടെയാണ് നമുക്ക് എത്തേണ്ടത്. നേരെ പോകണം. മാപ്പിൽ കാണിക്കുന്നുണ്ട്. വെഹിക്കിളിൻ്റെ ഹെൽത്തൊക്കെ പക്കയാണ്, ഒരു കുഴപ്പമില്ല. നമുക്ക് എത്തേണ്ട താമസം മാത്രമേ ഉള്ളൂ. വെള്ളം കണ്ട ഭയങ്കര ഒരു നീല കളറും അല്ലേ വെള്ളം. എന്തായാലും പൊളിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഇനിയിപ്പോൾ ഓക്കെ, സ്ഥലമെത്തി. അപ്പോൾ പാർക്കിംഗ് ഏരിയയിൽ ഞാൻ കൊണ്ടുപോയിട്ടൊന്ന് പാർക്ക് ചെയ്തിടാൻ നോക്കട്ടെ. അയ്യോ, അവിടെ ഒരു ചേട്ടൻ മീൻ ചൂണ്ടയിട്ടുണ്ടിക്കുന്നുണ്ട്. അയ്യോ. മിഷൻ കംപ്ലീറ്റ്. എ ബോട്ട് ഇൻ ദ ബേ. മണി ഏണ്ട് 100,000 10,000. ഓക്കെ, അപ്പോൾ $10,000 നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബോട്ട് കൊണ്ടുപോയി ജെട്ടിയിലിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ബോട്ട് കൊണ്ട് തന്നെ തിരിച്ച് പോകാവുന്നേ ഉള്ളൂ. അപ്പറേ വന്ന വഴിക്കൊരു വിമാനം കിടക്കുന്നുണ്ട്. അപ്പോൾ അത് പോയി ഒന്ന് എടുക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. എന്തായാലും നമുക്ക് ഈ ബോട്ട് സ്വന്തമായിട്ട് കിട്ടി. ഇപ്പോൾ ആർക്കും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കട്ടുകൊണ്ട് വന്ന ബോട്ടാണ്. പോലീസുകാരൊക്കെ ഉണ്ടായി. പോലീസുകാരുടെ മുമ്പിൽ വെച്ച് തന്നെ നമ്മൾ ബോട്ട് കട്ടുകൊണ്ട് വന്നു. അത് വേറെ ലെവലാക്കി. അവന്മാരെയൊക്കെ അടിച്ചിട്ടിട്ടാണ് എടുത്തിട്ടും വന്നത്. ഇത് അടുത്ത പോലീസുകാരനാണോ? പോടാ പുള്ളിയെടുത്ത് വെള്ളത്തിൽ ചാടി. എൻ്റെ മോനെ, വിമാനം കിടക്കുന്നു. മറ്റേ വെള്ളത്തിൽ കൂടെ ഓടുന്ന വിമാനം കിടക്കുന്നുണ്ട്. അയ്യോ ഇതേ ഒരു ചേച്ചി ഓടിപ്പോയില്ലോ. എന്തിനാണോ? പോയി ചോദിക്കട്ടെ. അമ്പോ, മരമൊക്കെ ടെക്സ്ചറൊക്കെ കളർ നോക്കി വേറെ ലെവലാക്കി ഇവന്മാർ.
ഞാൻ ചേച്ചി ഓടിപ്പോയി. അപ്പം ഇനിയിപ്പോൾ ഒന്നും എടുക്കാനില്ല എന്ന് തോന്നണം. വാതിലടച്ചിട്ടേക്കാല ബായ്. എന്താണ് ബായ്, ഇതേ ആൾക്കാരൊക്കെ ഓടണു. ഇവരൊക്കെ ഇതെങ്ങോട്ട് ഓടണു. ഞാൻ എന്തായാലും വന്ന സ്ഥിതിക്ക് ഈ ഒരു എടുത്തിട്ട് പോവാണ്. ലോസ് സാൻഡോസ്. നമ്മുടെ പ്ലെയിൻ എടുത്തിട്ടുണ്ട്. പ്ലെയിൻ എടുത്തിട്ട് നമുക്ക് ഇവിടുന്ന് നേരെ പോകാം. അയ്യോ, നേരെ പോട്ടെ. സെറ്റ്, നേരെ പൊങ്ങണം. അപ്പോൾ നമ്മളൊരു പ്ലെയിനും അടിച്ച് മാറ്റിയിട്ടുണ്ട് ഗൈസ്. നമ്മളൊരു ബോട്ട് അടിച്ച് മാറ്റാനായിട്ട് വന്നതാണ്. പക്ഷെ വന്ന് എന്താ താഴെ ഒരു മഞ്ഞ കളറ്, അത് മറ്റേ ആ സംഭവമാണ്, എന്താ പറയുക, വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ പോകുന്നൊരു വണ്ടിയില്ലേ, ആ സംഭവമാണ് സബ്മറൈൻ. അതന്നെ, സബ്മറൈനാണ് കണ്ട മഞ്ഞ കളറ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതേ പ്ലെയിനും അടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയ്ക്ക് ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ലൈക്സ് മറക്കണ്ട. 5000 ലൈക്സാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയ്ക്ക് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു ദിവസം നല്ല കിഡിലൻ മിഷൻ അടിപൊളി വീഡിയോയെ കാണാം ഫ്രണ്ട്സ്. പിന്നെ ഇന്ന് വൈകുന്നേരം നമ്മുടെ ഷാഡോ ഓഫ് ദ ടോം റൈഡർ ഉണ്ട്. നമ്മൾ ഒന്നരാടം എന്നാണ് പറഞ്ഞത്. പക്ഷേ മാക്സിമം നമ്മൾ പറ്റുന്ന പോലെ തന്നെ ഡെയിലി ആക്കിയിട്ടുണ്ട്. പിന്നെ അല്ല, പൊളിക്ക് വെച്ചാൽ വരെ. അപ്പോൾ അടുത്ത ദിവസം കാണാം ഫ്രണ്ട്സ്. എല്ലാ കൂട്ടുകാർക്കും, എല്ലാ ചങ്ക് ബഡീസിനും ഗുഡ് ബൈ.